നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. നമ്മുടെ ഗതാഗത മന്ത്രിയായ ആന്റണി രാജുവിൻ്റെ സ്വന്തം മണ്ഡലമാണ് തിരുവനന്തപുരം. തീരദേശ വോട്ടുകൾ കേടിയായിരുന്നു. UDFൻ്റെ കോട്ടയായിരുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അപ്രതീക്ഷിതമായാണ് തീരദേശ വോട്ടുകൾ നേടി ആന്റണി രാജു വിജയിച്ചത്. ആ വിശ്വാസ്യത അദ്ദേഹം ഇവിടുത്തെ ജനങ്ങളോട് പുലർത്തുന്നുണ്ടോ? അദ്ദേഹത്തെ വിജയിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് അദ്ദേഹം നീതി പുലർത്തുന്നുണ്ടോ? ഇവിടുത്തെ വികസനത്തിൽ അദ്ദേഹത്തിനുള്ള പങ്ക് എത്രമാത്രമാണ്? അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതെല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. മണ്ഡലത്തിൽ കാര്യമായ പ്രവർത്തനം പുള്ളിക്കാരൻ നടത്തുന്നുണ്ടെന്നുള്ള നമ്മുടെ വീക്ഷണത്തിൽ കാണുന്നുള്ളു. കാര്യമായ വർക്ക് നടത്തുന്നുണ്ട്. ആ മന്ത്രിയാണ്, പുള്ളിയുടെ മണ്ഡലത്തിലുള്ളവരെ പുള്ളി പരമാവധി സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളും കൂടി നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ വീക്ഷണത്തിൽ കാണാൻ കഴിയുന്നത്. ഈ മണ്ഡലത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെയൊക്കെ അപ്പോഴെപ്പോഴും ഓടി എത്തുന്നുണ്ട്. പുള്ളി ജയിച്ച് മറ്റു പല അടിസ്ഥാനത്തിലാണല്ലോ, രാഷ്ട്രീയ വോട്ട് മാത്രമല്ലല്ലോ പുള്ളി ജയിക്കാൻ കാരണം. അതെ, ഇനി അടുത്ത ഇലക്ഷന് പിന്നെ തീരദേശ ഭാഗത്തുള്ള വോട്ടുകൾ അങ്ങേർക്ക് ഫേവറായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് വിട്ട് വന്നാൽ ജയിക്കും. കോൺഗ്രസിൻ്റെ മണ്ഡലമായി കഴിഞ്ഞ പ്രാവശ്യം ആ തീരദേശത്തുള്ളവരെല്ലാം കൂടെ ഒന്നിച്ചു ലാറ്റിൻ കത്തോലിക്കൻ എന്നുള്ള രീതിയിൽ, അതുകൊണ്ടാണ് ജയിച്ചത്. ഇപ്പോൾ ആ മറ്റേ വിഴിഞ്ഞം സമരമൊക്കെ നടന്ന സ്ഥിതിക്ക് അവരെ പ്രതികൂലമായിട്ട് ഇരിക്കുന്നത്, പക്ഷേ ഇങ്ങനെ അനുകൂലമായിട്ട് അവർക്ക് നിന്നു, അനുകൂലമായിട്ട് നിന്ന, അതുകൊണ്ട് ആ പ്ലസ് പോയിൻറ്റ് ഉണ്ട്. ആ വോട്ട് കിട്ടിയാൽ വീണ്ടും അയാൾ ജയിക്കും, അല്ലെങ്കിൽ പോക്കാം. ഈ പ്രവർത്തനം ഇവിടെ ഈ മണ്ഡലത്തിലെ പുള്ളിക്കൊരു നല്ല അഭിപ്രായമുണ്ട്. എല്ലാ കാര്യങ്ങളും പൊതുവായിട്ട് നടത്തുന്നുണ്ട്. അല്ലാതെ വേറെ ഇതൊന്നും പറയാനൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ പൊതുയോഗങ്ങളിലും ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാം പുള്ളി നല്ല തന്മയത്വത്തോടുകൂടി തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. നാട്ടുകാർക്കും റോഡ് ഇച്ചിരി മോശമാണെങ്കിലും റോഡ് ഇപ്പോൾ ഈ റോഡൊന്നും തിരിയും, ബാക്കിയുള്ള റോഡുകളെല്ലാം ഒരുവിധം നന്നായിട്ടാണ് പറഞ്ഞത്. ഗതാഗതത്തിനെ പറ്റി പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ടൗണാണിത്. ഇവിടെ എവിടെ നോക്കിയാലും ഗതാഗതം തന്നെയാണ്. പിന്നെ റോഡ് ഇപ്പോൾ കുറേ ഉണുക്ക് റോഡുകളൊക്കെ ചില ഇത് കിടപ്പുണ്ടെന്നെങ്കിലും ബാക്കിയുള്ള ഡെവലപ്മെൻ്റ് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അതെല്ലാം നല്ല രീതിയിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇനിയും നാളെ രാവിലെയും അങ്ങനെ ഞാൻ ചെയ്യട്ടെ എന്ന് നോക്കാം. പുള്ളി തന്നെ ജയിക്കും. കേസരി കാര്യം ഞാൻ സംസാരിക്കില്ല, പുറത്തുള്ള കാര്യങ്ങൾ പറയാം. മണ്ഡലത്തിൽ ശരിയായി ഞങ്ങളുടെ പ്രദേശത്തേക്ക് കുഴപ്പമില്ല പോകുന്നു. രാമായണത്തോട് കോളനിക്കകത്ത് രാജാനഗറിനകത്ത് അല്ല, വേറെ വെളിയത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എൻ്റെ പരിസരത്തൊക്കെ സഹനോരമല്ല, എത്രയോ ഞാൻ പത്ത് അറുപത്തഞ്ച് വരെല്ലാം കൊണ്ട് ഇവിടെ കഴിയുന്ന ഒരാളാണ്. അല്ല, KSRC കാര്യങ്ങളൊന്നും ഒരു നിങ്ങൾക്കറിയാലോ, KSRCയെ പറ്റി ഒരുപാട് വിമർശനങ്ങളുണ്ട്. അല്ല, അത് അന്നും ഈ തുറഭാഗങ്ങളിലെ വോട്ട്, അന്ന് നമ്മൾ ഈ വാർഡ് ലീഡ് ചെയ്ത വാർഡാണ് സാറിന്, ഇവിടെ ഇത് UDFൻ്റെ ഒരു മുൻതൂക്കമുള്ളൊരു വാർഡാണ്. പക്ഷെ അന്ന് ലീഡ് ചെയ്തു. അത് അപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ അല്ലേ, അന്ന് കോവിഡ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തുറയിലെ ഭാഗങ്ങൾ അതൊക്കെ ഉണ്ടൊക്കെയാണ്. അതില് ഈ എല്ലായിടത്തും അയാൾ ഓടി എത്തുന്നുണ്ട്. അയാൾ ആന്റണി രാജു എന്ന ഇടതുവശത്തിൻ്റെ ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ വികസനം ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരുപാട് വികസനം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ പിന്നെ ട്രാൻസ്പോർട്ട് തൊഴിലാളി ശമ്പളത്തിൻ്റെ ഒരു വിഷയമേ ഉള്ളൂ. അത് കഴിഞ്ഞ സർക്കാരും കഴിഞ്ഞ മുമ്പത്തെ സർക്കാരും നടന്നുകൊണ്ടിരുന്ന സംഭവം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. പക്ഷേ ട്രാൻസ്പോർട്ടിൻ്റെ കാര്യത്തിലെ വികസനം തന്നെയാണ്. ഇലക്ട്രിക് ബസ്സുകളൊക്കെ വന്നു വരുന്നുണ്ട്, വിജയിക്കും പ്രതീക്ഷയുണ്ട്, വിജയിക്കും. അതായത് മറ്റൊന്നുമില്ല, ഇപ്പോൾ ഈ ട്രാൻസ്പോർട്ടുകൾക്ക് ശമ്പളം കൊടുക്കാത്ത ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മന്ത്രി അതെല്ലാം ഒരുമാതിരി മറന്നുപോയ, പഴയ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെല്ലാം മറന്നുപോയ സ്ഥിതിയിലാണ് സംസാരിക്കുന്നത്. ആ ഒരു വിഷമമേ ഉള്ളൂ. ട്രാൻസ്പോർട്ടുകാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കറിയാം. എന്നാലും ഇങ്ങനെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് ഒഴിവ് യോജിക്കാമെന്ന് ഓർത്തില്ല. പുള്ളി മണ്ഡലത്തിലൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പൊതുവെയുള്ളത് അഭിപ്രായം. കൂടുതൽ ബസ് ഈ മണ്ഡലത്തിൽ വേണം, ഇടവഴികളിലൊക്കെ ബസ് വേണം, റോഡെല്ലാം മോശം. ഇവിടെ വിജയിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലമാണ്. പുള്ളി വിജയിച്ച് കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചതാണ്. ഇതിനു മുമ്പ് ഇവിടെ MLA ആയിരുന്നിട്ടുണ്ട്. പുള്ളി തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലത്തിൽ MLA ആയിരുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിലും പുള്ളി ജയിച്ച് മന്ത്രിയായി. ഇപ്പോൾ ഉടനെ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ ജയിക്കാൻ പാടാം. ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാതാക്കിയ അദ്ദേഹം തന്നെയാണ്. ജീവനക്കാരെ മൊത്തം പെരുവഴിയിലാക്കിയ അദ്ദേഹത്തിൽ ഒറ്റ സമീപനം കൊണ്ടാണ്.